Hello friends, welcome to my channel Rushaas recipes. ഇന്ന് വന്നിരിക്കുന്നത് 3 kg വെയിറ്റ് വരുന്ന 2-tier ഹൽദി കേക്ക് ആയിട്ടാണ്. ഫ്രഷ് ഫ്ലവേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പിന്നെ വലിയ വില കൊടുത്ത് 2-tierന്റെ ബോക്സ് ഒന്നും വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് കുറഞ്ഞ ചെലവിൽ എങ്ങനെ ബോക്സ് ഒക്കെ റെഡിയാക്കി എടുക്കാം എന്നതുകൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓവൻ ഇല്ലാതെ തന്നെ നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഡാർക്ക് കളറിലുള്ള കേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുൻപുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്തത് വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നതുകൊണ്ടാണ്. അപ്പം ഇതിന് മുൻപുള്ള വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിരിക്കാം. 2 കേക്കും 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ലെയർ ആദ്യം തന്നെ വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാഷ്യൂസും ബദാംസും ചെറുതായിട്ട് കട്ട് ചെയ്തതൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ചോക്ലേറ്റ് ഗനാഷാണ് ചേർക്കുന്നത്. കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നത് ചോക്ലേറ്റ് ഗനാഷ് ചേർക്കുമ്പോഴാണ്. ഇതൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച കാഷ്യൂസും ബദാംസും ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഹൽദി ഫംഗ്ഷൻ്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ഒരുപാട് പേര് കഴിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ കാഷ്യൂസും ബദാംസും കട്ട് ചെയ്തിട്ടതിന് ശേഷം നെക്സ്റ്റ് ലെയർ സെക്കൻഡ് ലെയർ വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്തു. ഷുഗർ സിറപ്പിലേക്ക് 2 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്താണ് ഞാൻ ഇവിടെ വെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് മുകളിലേക്ക് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ചോക്ലേറ്റ് ഗനാഷ് ചേർക്കുക. നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് ഗനാഷും നട്ട്സും ഒക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ മടിക്കരുത്. നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രമേ കഴിക്കുന്ന ഓരോ ബൈറ്റ്സിലും നമുക്ക് നട്ട്സൊക്കെ അടിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചേർക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു തവണ വാങ്ങുന്ന കസ്റ്റമർ അത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും. അതായത് ഇനിയും ഓർഡേഴ്സ് കിട്ടണമെങ്കിൽ നന്നായിട്ട് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന കേക്ക് അടിപൊളിയാക്കിയിട്ട് കൊടുത്തേ പറ്റൂ. കൂടുതൽ ലാഭം ആഗ്രഹിക്കാതെ മാക്സിമം അടിപൊളിയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ക്രീം സ്പ്രെഡ് ചെയ്യുക. ചോക്ലേറ്റ് ഗനാഷും നട്ട്സും പിന്നെ ലാസ്റ്റ് ലെയർ 4ാമത്തെ ലെയർ കൂടി വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമ്മൾ സൈഡൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക, എല്ലാം ഒരുപോലെയാണ് ലെവലാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ലാസ്റ്റ് നമ്മളെല്ലാം സെറ്റാക്കി വെക്കാവൂ. ഇല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ കുറേ കട്ട് ചെയ്യേണ്ട ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുക. ഇനി ലാസ്റ്റുള്ള ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് മുകൾ ഭാഗത്ത് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം പാലറ്റ് നൈഫ് വെച്ച് തന്നെ സൈഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അതിനെ ഡിപ്പ് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സ്പ്രെഡ് ചെയ്തെടുത്താലും മതി. അതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പക്ഷെ ഞാൻ കൂടുതലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കൂടുതലും ഇതുപോലെ തന്നെ ചെയ്താൽ തന്നെ നല്ല ഈസി ആയിട്ട് കിട്ടാറുണ്ട്. കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാം ഈസി ആയിട്ട് തന്നെ ചെയ്ത് കിട്ടും. ചെറിയൊരു രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഐസിങ് ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിലേക്ക് ഒന്ന് കൂളാകാൻ വെച്ചു. ഇനി സെക്കൻഡ് 2-tierന്റെ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള ചെറിയ കേക്ക് അതേപോലെ നേരത്തെ ചെയ്ത പോലെ അതേ മെത്തേഡിൽ തന്നെ ഫസ്റ്റ് കേക്ക് വെക്കുക. പിന്നെ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യുക. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യുക. ചോക്ലേറ്റ് ഗനാഷ് പിന്നെ നട്ട്സ്, അങ്ങനെ 4 ലെയർ ഇതേ രീതിയിൽ തന്നെ ഫുള്ള് ഐസിങ് ചെയ്തതിന് ശേഷം ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം അതൊന്നും ഫ്രിഡ്ജിൽ ഒന്ന് വെക്കാം. ഇനി ഹൽദി കേക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ വീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് 2-3 ഡ്രോപ്സ് ജെൽ കളറാണ് ചേർക്കുന്നത്. ഷെഫ് മാസ്റ്ററിൻ്റെ ജെൽ കളറാണ്. അങ്ങനെ യെല്ലോ കളർ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റിംഗ് ചെയ്തെടുക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടാണ് ഇതിന് കളർ മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരു ഗ്ലാസ് വെച്ചതിന് ശേഷം പൈപ്പിംഗ് ബാഗ് ഗ്ലാസ്സിന് കവർ ചെയ്ത് അതിലേക്ക് ക്രീം സ്പ്രെഡ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കയ്യിലൊന്നും അധികം പറ്റാതെ തന്നെ നമുക്കിതാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ ആക്കിയതിന് ശേഷം കേക്കിലേക്ക് റൗണ്ടിലൊന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നേരത്തെ ക്രം കോട്ട് ചെയ്യുമ്പോഴും ഞാനും ഇതേ ലെവലാണ് പറഞ്ഞത്. പാലറ്റ് നൈഫ് വെച്ച് ചെയ്യാൻ മടിയുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ കവറിലാക്കിയിട്ട് ചെയ്താൽ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
സൈഡിലൊക്കെ ആക്കിയതിന് ശേഷം മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ റൗണ്ടിലോ ഏത് വിധത്തിലെങ്കിലും ഇത് പൈപ്പിംഗ് ബാഗ് വെച്ച് ഒന്ന് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നത്. ഓവർ ബീറ്റ് ആയതാണെങ്കിൽ ക്രീം നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കാണും. ഓവർ ബീറ്റിംഗ് ചെയ്യാതെ തന്നെ ക്രീം എപ്പോഴും സ്റ്റിഫാക്കി എടുക്കുക. അതിനുശേഷം ഒരു കാർഡ് വെച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ സ്ക്രേപ്പറോ അല്ലെങ്കിൽ പാലറ്റ് നൈഫോ എന്ത് വെച്ചാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഓരോരുത്തരുടെ ഇഷ്ടവും കൈവഴക്കവും പോലെ ഇതൊന്ന് ചെയ്തെടുക്കുക. 1-2 പ്രാവശ്യം ചെയ്യുമ്പോഴേക്ക് തന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം മുകൾ ഭാഗം പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം നമ്മൾ നല്ല ഷാർപ്പ് എഡ്ജ് വരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് ഞാനിവിടെ പാലറ്റ് നൈഫ് വെച്ചിട്ട് മുകൾ ഭാഗത്തൊന്ന് വടിച്ചെടുത്ത്, പാലറ്റ് നൈഫ് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം. ഓരോ വലിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഒരു തുണിയോ കോട്ടണോ എന്തെങ്കിലും വെച്ചിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഷാർപ്പ് എഡ്ജ് വരുത്താം. അപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. നല്ല ഷാർപ്പ് എഡ്ജ് ആക്കിയതിന് ശേഷം ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചാണ് ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അധികം ഷാർപ്പ് എഡ്ജ് ആക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ഡിസൈന് ഈസി ആയിരിക്കും, എന്നാൽ നല്ല വെറൈറ്റി ഡിസൈനും ആയിരിക്കും. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത് സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചാണ്. ഡിസൈനിങ് ഒന്നും ഇല്ലാത്തൊരു സ്പൂണ്, അല്ലെങ്കിൽ നമുക്ക് ചെറിയ പാലറ്റ് നൈഫ് കിട്ടും, അതായാലും മതി. ഞാൻ ഇപ്പോൾ ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടാക്റ്റ് ചെയ്തതിനോട് കൂടി തന്നെ കൈ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ കുറച്ചുകൂടി ഡിസൈനിങ് ആയിട്ട് മാറി കിട്ടും. അങ്ങനെ വലിയ കേക്കിൻ്റെ സൈഡിലും മുകളിലും എല്ലാം ഇതേ ഒരു രീതിയിൽ തന്നെ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തു. ഇനി ചെറിയ കേക്കിലും ഒന്നും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. മുകൾ ഭാഗമാണ് ഇതിൻ്റെ കാണിക്കുന്നത്. സൈഡിൽ ഏകദേശം ചെറുതായിട്ടത് ഡിസൈനിങ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കൂടുതൽ ഷാർപ്പ് എഡ്ജ് വരുത്തണം എന്നുള്ള ബുദ്ധിമുട്ടില്ല. ഈസിയാണ്, എന്നുള്ളൊരു വെറൈറ്റി ഡിസൈനുമാണ്. അപ്പോൾ ഇതുപോലെ 2 കേക്കും ആക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിലൊന്ന് കൂളാക്കി എടുക്കുക. ചെറിയ മുകളിൽ വെക്കേണ്ട കേക്ക് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്താലാണ് കൂടുതൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടി എളുപ്പമുള്ളത്. ഇനി കേക്കിന് കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇതുപോലൊരു ഷേപ്പറിലാക്കി എടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഗോൾഡൻ ഡസ്റ്റ് വെള്ളത്തിൽ ഒന്ന് കലർത്തിയതിന് ശേഷം ബ്രഷ് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ സെക്കൻഡ് ലെയർ ഫസ്റ്റ് ലെയറുമായിട്ട് കണക്ഷൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 2 ലെയർ ആയതുകൊണ്ട് തന്നെ താഴത്തെ ലെയറിലേക്ക് മേലത്തെ കേക്ക് എടുത്ത് വെക്കുമ്പോൾ കേക്ക് താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സ്ക്വയർ 4 പീസാക്കിയിട്ട് എടുത്ത് വെക്കുക. നന്നായിട്ടൊന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ മുകളിലേക്ക് എടുത്ത് വെക്കുന്ന ഇപ്പോൾ ഞാൻ ഈ തൊടുന്ന കേക്ക് നന്നായിട്ടൊന്ന് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോഴാണ് നമ്മൾക്ക് കേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് കേക്കിനധികം സ്ക്രാച്ചോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു രീതിയിൽ എടുത്ത് വെക്കുക. കേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ട് എടുത്ത് വെക്കുന്നത് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ചാൽ തന്നെ അധികം സ്ക്രാച്ചോ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ തന്നെ ആയിക്കിട്ട് കിട്ടും. മുകളിൽ വെക്കുന്ന കേക്ക് നന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് വെക്കുമ്പം കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഇതിന് മുകളിലേക്ക് 2 കേക്കിനും കൂടിയിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സ്ക്യൂറോ അങ്ങനെ എന്തെങ്കിലും ഇതിലൊന്ന് കുത്തിയിറക്കി വെക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ ഗോൾഡൻ ഡസ്റ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് അതിൻ്റെ ഡിസൈനിങ് എല്ലാ ഭാഗത്തും ഒരുപോലെ ഓരോ സ്ഥലത്തായിട്ട് വെച്ച് ഡിസൈൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ഗോൾഡൻ ബോൾസ് ചെറുതും വലുതും അങ്ങനെ 2 സൈസിലുള്ളതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ചേർത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ബാക്കിയുള്ള ഡെക്കറേഷൻ ചെയ്ത് കൂടി എടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഗോൾഡൻ ബീഡ്സും വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷനും എല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ഫ്ലവേഴ്സിൻ്റെ മറ്റു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കേക്ക് ആക്കുന്നതിൻ്റെ തലേന്നോ അല്ലെങ്കിൽ 2 ദിവസം മുൻപോ നമുക്കിതുപോലെ ഫ്ലവേഴ്സ് വാങ്ങിയിട്ട് വെള്ളത്തിൽ തണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചാൽ മതി. AC-യോ ഫാനിൻ്റെയോ ഫ്രിഡ്ജിലോ അങ്ങനെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് നമ്മൾ കേക്കൊക്കെ സെറ്റ് ആക്കിയതിന് ശേഷം കസ്റ്റമേഴ്സ് വരുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുൻപ് മാത്രം നമ്മൾ ഇതെടുത്തിട്ട് കേക്കിലേക്കൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. കസ്റ്റമൈസ് ആയിട്ടുള്ള ഹെൽത്തി കേക്ക് ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഫ്രഷ് ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് ക്ലിംഗ് റാപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ തണ്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. അത്യാവശ്യം ഒന്ന് തണ്ട് കഴുകിയിട്ട് ക്ലിംഗ് റാപ്പ് ചെയ്ത് വെക്കുക. അപ്പോഴും അതിൻ്റെ സ്മെല്ലോ അതിൻ്റെ കാര്യങ്ങളൊന്നും കേക്കിലേക്ക് ഇറങ്ങിപ്പോവില്ല.
ഫ്ലവേഴ്സിലൊക്കെ അത്യാവശ്യം കെമിക്കൽസൊക്കെ ചേർത്തിട്ടല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കഴുകി ക്ലിംഗ് റാപ്പ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ വെക്കുക. പിന്നെ ചെറിയ വൈറ്റ് കളറിലുള്ള ചെറിയ ചെറിയ പൂക്കൾ ലീഫിൻ്റെ മോഡലായിട്ട് അത് സൈഡിലൊക്കെ അങ്ങ് കുത്തിയിറക്കി വെക്കുക. അതും ഇതേപോലെ തന്നെ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്യുക. ക്ലിംഗ് റാപ്പ് ചെയ്യുന്നതിന് മുൻപ് ഫ്ലവേഴ്സ് എല്ലാം അത്യാവശ്യം ഒന്ന് കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ചെയ്തെടുക്കുക. പിന്നെ ഹെൽത്തി കേക്ക് ആയതുകൊണ്ട് തന്നെ ബ്രൈറ്റ് ടു ബി എന്നുള്ള സ്റ്റിക്ക് കൂടി ഒന്ന് ഇറക്കി വെച്ചു. അതിന് കുറച്ചുകൂടി മാച്ച് ആവാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ തന്നെയാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ കേക്കിൻ്റെ ഡെക്കറേഷനും ഡിസൈനിങ്ങും കാര്യങ്ങളും മാത്രമേ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഈ കേക്ക് കപ്പ് കേക്കിൻ്റെയും കേക്ക് സ്പോഞ്ചിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പം കപ്പ് കേക്ക് 4 അതും കൂടി ഫ്ലവർ നോസിൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചു. അപ്പം ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഇപ്പം ഇനി എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ തന്നെ വലിയ വില കൊടുത്ത് വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് കപ്പ് കേക്ക് ഇറക്കി വെക്കാനുള്ള ഒരു ചെറിയൊരു ടൈപ്പ് 4 മാത്രം വരുന്ന ഒരു ബോക്സാണ്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നോർമലി നമ്മുടെ കേക്ക് ബോക്സൊക്കെ ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കപ്സ് ഇറക്കി വെക്കാനുള്ള ഒരു റൗണ്ടിൽ ഷേപ്പുള്ള ഒരു ഗ്ലാസ് കൂടി ഉണ്ടാവും. അതും കൂടി ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷമാണ് നമ്മൾ 4 കപ്പ് കേക്കും ഇതിലേക്ക് ഇറക്കി വെക്കുന്നത്. അത് അടച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്കുള്ള കപ്പ് കേക്കൊക്കെ പുറത്ത് കാണുന്ന രീതിയിലാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വില കൊടുത്ത് 2 ടയറിൻ്റെ ബോക്സ് ഒന്നും വാങ്ങാൻ താല്പര്യമില്ലാത്ത കസ്റ്റമേഴ്സിനാണെങ്കിൽ ഇതുപോലെ നോർമലി ബോക്സുകൾ എടുക്കുക. ഒരേ ലെവലിൽ തന്നെയുള്ള 2 ബോക്സുകൾ എടുത്തിട്ട് ശേഷം ഒന്നിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇട്ടതിന് ശേഷം 2 സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 ടയർ നല്ല ഈസി ആയിട്ട് തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം ഇത് ഞാനൊരു പേപ്പർ ബാഗിലേക്കായിട്ട് ഇറക്കി വെച്ചതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കേക്ക് ഇറക്കി വെക്കുന്നത്. അതിനൊരു മോഡലായിട്ട് ഞാനിപ്പോൾ ഇതോടെ ഒരു കേക്കിൻ്റെ മോഡൽ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് വിടർത്തിയെടുക്കുക. എന്നിട്ട് സൈഡൊന്നും മുട്ടാത്ത രീതിയിൽ തന്നെ കേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം നമുക്കിത് ക്ലിംഗ് റാപ്പ് എന്തെങ്കിലും വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സെലോ ടൈപ്പോ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഡെലിവറി ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുതേ.